ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ടിപ്സ് ഓഫ് ഹാപ്പി ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ആനി യുജി. അപ്പൊ നമ്മൾ ഇതൊരു ഹോം റെമഡി ആണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ചുമയും കഫക്കെട്ടും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റിയ ഒരു ഹോം റെമഡിയാണ്. ചുമയും കഫക്കെട്ടും കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രോഗമാണ്. ആൻറ്റിബയോട്ടിക്കുകൾ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഇന്ന് പറയുന്ന ഒരു നാടൻ വഴിയിലൂടെ നമുക്കത് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അതിനെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അണുബാധയെ ചെറുക്കാനായിട്ട് സഹായിക്കുന്ന ഒറ്റമൂലികളിൽ പ്രധാനപ്പെട്ട ചേരുവ തന്നെയാണ് ഉള്ളി. നമ്മുടെ ശരീരത്തിലെത്തിയിരിക്കുന്ന വൈറസ് മൂക്കടപ്പിനും അതുപോലെ തൊണ്ടവേദനയ്ക്കും വീക്കത്തിനും ഒക്കെ കാരണമാക്കും. അത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. തലവേദന, അങ്ങനെ പല പല അസ്വസ്ഥതകളാണ് നമുക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ ശരീരത്തിന് കഠിനമായ ക്ഷീണമൊക്കെ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഏജൻറ്റായി പ്രവർത്തിക്കുകയും ജലദോഷത്തിൻ്റെയും തൊണ്ടവേദനയുടെയും ഒക്കെ ലക്ഷണങ്ങൾ ലഘൂകരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഹോം റെമഡിക്ക് വേണ്ടത് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് കൽക്കണ്ടവുമാണ്. ആരോഗ്യ സംരക്ഷണത്തിന് വില്ലനാകുന്ന ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് രക്ഷകനാകുന്ന ഒന്നാണ് നമ്മുടെ കൽക്കണ്ടം. പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത അതുകൊണ്ട് തന്നെ കൊച്ചു കുട്ടികൾക്ക് പണ്ട് മുതലേ നമ്മൾ ഉപയോഗിച്ചു വരുന്നതാണ് കൽക്കണ്ടം. കൽക്കണ്ടത്തിലെ പ്രോട്ടീൻ, ധാതുക്കൾ, അമിനോ ആസിഡ്സുകൾ അതുപോലെ തന്നെ വൈറ്റമിൻ B12 ഒക്കെ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഹോം റെമഡി തയ്യാറാക്കാനായിട്ട് 4-5 ചെറിയ ഉള്ളിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് ഒരു നേരം കഴിക്കാനുള്ള മരുന്നുണ്ടാക്കുന്നതിൻ്റെ അളവാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് 1.5 സ്പൂൺ അളവിൽ കൽക്കണ്ടം എടുക്കുക. ഇത് നമ്മൾ ആദ്യം ഒന്ന് പൊടിച്ചെടുക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലത്. ഞാനിവിടെ കൽക്കണ്ടവും ഉള്ളിയും കൂടി ഒന്നിച്ചാണ് ചതച്ചെടുത്തത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൽക്കണ്ടം ശരിക്കും പൊടിഞ്ഞ് കിട്ടാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അത് അലിഞ്ഞ് വരാനായിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം തന്നെ അത് പൊടിയാക്കിയിട്ട് നിങ്ങൾ ഉള്ളി ചതച്ച് അതിലേക്ക് ചേർക്കുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ് കേട്ടോ. നല്ല കഠിനമായിട്ടുള്ള ചുമയും കഫക്കെട്ടും ഒക്കെ ആണെങ്കിൽ അതിന് നമ്മൾ ഉപയോഗിക്കേണ്ട വിധം പറയാം. 2-3 ദിവസം രാവിലെയും വൈകിട്ടും ഇതേപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കുക. ഫ്രഷ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കി കഴിക്കാനായിട്ട് കൂടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കുറഞ്ഞു കഴിഞ്ഞിട്ട് ദിവസം ഒരു നേരമായാലും കുഴപ്പമില്ല. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര മാറാത്ത കഫക്കെട്ടും ചുമയും ഒക്കെ മാറിപ്പോകുന്നതായിട്ടാണ് അനുഭവം. ഇത് ഹോം റെമഡീസ് എന്ന് പറയുന്ന ഒരു പേജിൽ രാഘവിൻ്റെ മാറാതെ നിന്ന കഫക്കെട്ടും അതുപോലെ തന്നെ ചുമയും ഒക്കെ മാറിയ ഒരു ടിപ്പ് കൂടിയാണ്. ആൾ ഗൾഫിലാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് അതിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാണ് ഇതിനെന്തൊരു ഹോം റെമഡി. കാര്യം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും ഫലിക്കുന്നില്ല. ആ ഒരു സമയത്താണ് ഈ ഒരു ടിപ്പ് പറഞ്ഞു കൊടുക്കുകയും ഇത് ഉപയോഗിച്ചിട്ട് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയത്. വളരെ വേഗം തന്നെ ആൾക്ക് എല്ലാം ബെറ്ററായിട്ട് ആൾ വന്ന് താങ്ക്സ് പറയുകയും ചെയ്തു. നമുക്കിത് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ, ഉള്ളിയും കുറച്ച് കൽക്കണ്ടവും കൂടി ഉപയോഗിക്കുക. പക്ഷേ ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് കേട്ടോ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ ക്ഷീണമെല്ലാം പമ്പ കിടക്കുന്നതായിട്ട് അനുഭവപ്പെടും. അതേപോലെ തന്നെ തലവേദന ഉള്ളവരാണെങ്കിൽ അതും, മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതും കംപ്ലീറ്റ് ആയിട്ട് തന്നെ മാറിക്കിട്ടും. ഇടയ്ക്ക് ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ആഴ്ചയിൽ 1-2 പ്രാവശ്യം നമ്മൾ 1 സ്പൂൺ കൽക്കണ്ടം പൊടിച്ചത് കഴിക്കുക. രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുകയും രോഗം വരാതിരിക്കാനും സഹായിക്കും. അപ്പോൾ ഈ റെമഡി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ചുമയും കഫക്കെട്ടുമായിട്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു റെമഡിയാണിത്. അപ്പോൾ അവരിലേക്കൊക്കെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്ത് സക്സസ് ആയിട്ടുള്ള കൊച്ചു കൊച്ചു ടിപ്സുകളും അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനായിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ കൂടി സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.